ഹായ് ഫ്രണ്ട്സ്, ടേസ്റ്റ് ബഡ്സ് ആൻഡ് ട്രാവൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു മഷ്റൂം റെസിപ്പിയാണ് ചെയ്യുന്നത്. ഗാർലിക് പെപ്പർ മഷ്റൂം സ്റ്റാർട്ടറായി ബ്രെഡിനൊപ്പവും കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയ ഐറ്റമാണിത്. വളരെ പെട്ടെന്ന് തന്നെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം. നിറയെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ചെറുതെ ഗോൾഡൻ കളറായി വരുന്നുണ്ട്. ചെറുതായി എരിഞ്ഞു വെച്ച സവാളയാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇവരൊക്കെ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. ഒണിയൻ ഒരുപാട് ബ്രൗൺ കളർ ആവണ്ട, ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. ഒണിയനും ഗാർലിക്കും ബട്ടറിൽ കിടന്ന് മൂക്കുന്ന ഒരു മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് മഷ്റൂം ചേർത്ത് കൊടുക്കാം. ബട്ടൺ മഷ്റൂം ആണ് എടുക്കുന്നത്, അത് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 200 ഗ്രാം മഷ്റൂം ഉണ്ട്, അതിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വയ്ക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മഷ്റൂമിന് ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അടച്ച് വെച്ച് തന്നെ കുക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഹാഫ് കുക്കായിട്ടുണ്ട്. ഇനി 2-3 മിനിറ്റ് കൂടി അടച്ച് വെച്ച് കഴിഞ്ഞ് ഇതൊന്ന് കുക്കായി കിട്ടും. ഒന്നുകൂടി അടച്ച് വയ്ക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. മഷ്റൂം ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം പെപ്പർ ചേർത്ത് കൊടുക്കാം. പെപ്പർ ചേർത്തേശം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പെപ്പറും ബട്ടറുമാണ് ഇതിൻ്റെ ഫ്ലേവർ. മറ്റ് മസാലകളൊന്നും ചേർക്കുന്നില്ല. വളരെ സിമ്പിൾ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണിത്. ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഗാർലിക് പെപ്പർ മഷ്റൂമിൻ്റെ റെസിപ്പി കണ്ടല്ലേ. ഫാമിലിക്കൊപ്പം ഒരു ചേഞ്ചിന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഒരു സ്റ്റാർട്ടറായും ബ്രെഡിനൊപ്പവും വളരെ നല്ലൊരു കോമ്പിനേഷനാണിത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.